ഹലോ, എൻ്റെ മൈക്ക് പെൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിൻ്റെ ക്ഷേത്രത്തിൻ്റെ ഭഗവാന്റെ ആനകളെ സൂക്ഷിക്കുന്ന സ്ഥലമാണ്. അതിൻ്റെ അവിടെ ഒരു മനയാണിത്. നമ്മൾ കയറി വരുമ്പം ഇതാണ് കാണുന്നത്. നല്ലൊരു ആൽമരമുണ്ട്, അത് നിറച്ച് പൂത്ത് കായ്ച്ച് നിൽക്കും. അത് കാണാൻ പറ്റില്ല, എനിക്ക് കാണാം. ചിലപ്പോൾ ഇതൊന്ന് സൂം ചെയ്താൽ കാണുമായിരിക്കും. അപ്പോൾ അതിൻ്റെ അപ്പുറത്തായിട്ട് ഒരാന നിൽക്കുന്നുണ്ട്. അപ്പം നമുക്ക് ആദ്യം ആ ആനയെ അതുവഴിയല്ല പോകുന്നതെന്ന് തോന്നുന്നത്. ഇവിടെ ഒരാന നിൽക്കുന്നത് കേട്ടോ. ഈ ആന മതപ്പാടിലാണെന്നാണ് എഴുതി വച്ചിരിക്കുന്നത്. അതുകൊണ്ട് അധികം നിൽക്കരുതെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ശ്രദ്ധിക്കണമല്ലോ. ഇവിടെ തുടക്കമാണ്. പിന്നെ ദൂരെയായിട്ട് ഒരെണ്ണം നിൽക്കുന്നുണ്ട്. അത് ചിലപ്പോൾ തിരിച്ചു വരുമ്പോൾ കാണാൻ പറ്റുമായിരിക്കും. എന്നാലും ഞാനിപ്പോൾ സൂം ചെയ്ത് ആൾക്കാർ കണ്ടിട്ട് വരാൻ. അപ്പോൾ നമ്മൾ ഈ ആനക്കോട്ട കണ്ടല്ലോ, നമുക്ക് പതുക്കെ അങ്ങനെ അങ്ങോട്ട് നടക്കാം. ഇവിടെ എന്തോ ഒരു കൽമണ്ഡപം ഉണ്ട്. അതെന്താണെന്ന് എന്തോ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് പോയി നോക്കിയാലോ. To Lord Sri Guru on the auspicious day of Sri Krishna Jayanti of 23rd August 2019 മെമ്മറി ഓഫ് ദെയർ പേരൻസ്, അവരുടെ അച്ഛൻ്റെയൊക്കെ മെമ്മറിക്ക് വേണ്ടി എന്താ എഴുതി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. നമുക്കിനി അങ്ങനെ അങ്ങോട്ട് നടക്കാം. ഞാൻ ഇടത്തോട്ടാണ് നടക്കുന്നത്. അപ്പം എല്ലാവരും ഒന്ന് കണ്ടുകൊണ്ട് പോകാം. ഇവിടെ ഇപ്പം ആദ്യം നമുക്കിവിടെ ഒരു കുളം കാണാം. കുളം ചിലപ്പോൾ ആനയെ കുളിപ്പിക്കുന്നതായിരിക്കും തോന്നുന്നു. നോക്കാം. ആനയെ ഏതായാലും ഇറക്കി കുളിപ്പിക്കാനൊന്നും പറ്റില്ല എന്ന് തോന്നുന്നു. അത് പറഞ്ഞൂടെ, ചിലപ്പോൾ ഇറക്കി കുളിപ്പിക്കാനും പറ്റും. ഞാനിങ്ങനെ ഓരോ സംശയമായിട്ട് പറയുന്നതല്ലേ. നല്ല പച്ച നിറത്തിൽ അങ്ങറ്റത്തായിട്ട് കൊണ്ടുപോയി കുളിപ്പിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. പടിയല്ല, ഇവിടെ പടിയല്ലോന്നുണ്ട്. എങ്ങനെ ഇറങ്ങിപ്പോകുമെന്ന് അറിഞ്ഞു. ആനയാണെങ്കിൽ അങ്ങറ്റത്ത് കുളിക്കാനുള്ള സജ്ജീകരണങ്ങളൊക്കെ. പിന്നെ അതിൻ്റെ ഇവിടെ ഓപ്പോസിറ്റായിട്ട് ഇതൊരു അമ്പലമാണെന്ന് തോന്നുന്നു. തുറന്നിട്ടില്ല അതിൽ. പക്ഷെ അമ്പലമാണെന്ന് ഞാൻ പറയാൻ കാര്യം എന്തെന്ന് വെച്ചാൽ കാണിക്ക വഞ്ചിയുണ്ട്, ഒരു കൽവിളക്കും ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ അമ്പലമായിരിക്കും തോന്നുന്നു. അമ്പലം എന്ന് പറഞ്ഞതിൻ്റെ അതുവഴി മുമ്പോട്ട് നടക്കുകയാണ്. അപ്പം ഇവിടെ ഒരു കൊന്നമരം നിറച്ച് പൂത്ത് നിൽക്കുന്ന ഒന്നാമത് ഗുരുവായൂരല്ലേ, ഭഗവാന്റെ പ്ലേസിലും കൂടെ ആയതുകൊണ്ട് കൊന്നയൊക്കെ ഭഗവാന് പ്രിയപ്പെട്ടതാണ്. പൂത്തിക്കുന്നു. പിന്നെ കുറേ ആൾക്കാർ എന്നെ പോലെ കാണാൻ വന്നിട്ടുണ്ട്. അവർ മുമ്പോട്ട് നടന്നു പോകുന്നു. അവിടെ ഇടതുവശത്ത് 2 ആംബുലൻസ് ഇട്ടിരിക്കുന്നു. എന്തിനാണെന്ന് അറിഞ്ഞു. ഇവിടെ ഹോസ്പിറ്റലുണ്ടോയെന്ന് അറിഞ്ഞില്ല. ഏതായാലും 2 ആംബുലൻസ് കിടക്കുന്നു ഇവിടെ. അത് കഴിഞ്ഞ് കാണുന്നത് ഇത് ഇവിടെ ആനക്കുട്ടികളുടെയൊക്കെ ഹോസ്പിറ്റലാണ് കേട്ടോ. വെറ്റിനറി ഹോസ്പിറ്റലാണ്. ഡോക്ടറും കാര്യങ്ങളൊക്കെ കാണും. അപ്പം അങ്ങോട്ട് ആനയെ കണ്ടു തുടങ്ങിയില്ല. ഇത് ലൈഫ് സ്റ്റോക്ക് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഓഫീസാണ്. 2 പേരും അവിടെ നിൽക്കുന്നു. വെറ്റിനറി ഓഫീസറുണ്ട്, ഓഫീസും ഉണ്ട്. ഇവിടെ കണ്ട് നിറച്ച് ആനയ്ക്ക് കൊടുക്കാനുള്ള ഒലട്ടിയാണ്. വെട്ടിക്കൊണ്ടിട്ടിരിക്കുന്നു. നമ്മൾ നേരെ ഇങ്ങനെ മുമ്പ് കുറേ ആൾക്കാർ മുമ്പ് നടക്കുന്നുണ്ട്. അവിടെ ഒരു ആന നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം എങ്ങനെയാണെന്നറിയാം. ആനയുടെ നമുക്കറിഞ്ഞൂടല്ലോ, ആനയുടെ സ്വഭാവം. അവരെപ്പോഴാണ് വയലൻ്റ് ആകുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ആർക്കും പറയാൻ പറ്റില്ല. അവരുടെ പാപ്പാന്മാർക്കും പറയാൻ പറ്റില്ല. പക്ഷെ പാവം പോലെ നിൽക്കുന്ന കേട്ടോ. നല്ല വൃത്തിയായി നിൽക്കും. നല്ല വൃത്തിയായിട്ട് നല്ല സുന്ദരക്കുട്ടനായിട്ട് നിൽക്കുക.
ഒരാളതിൻ്റെ കൂടെ നിൽക്കുന്നത് ആ പാപ്പാനാണെന്ന് തോന്നുന്നു. പക്ഷെ ആൾ വൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുകയാണ്. മിണ്ടാതെ നിൽക്കുന്ന പാവം പമ്മി നിൽക്കുന്നുണ്ട് പാവത്താൻ. ഇതേ വിളിച്ചപ്പോൾ കൂടെ പോകുന്നെന്ന് തോന്നുന്നില്ലേ? ആ കണ്ട ആൾ പോയപ്പം ആളുടെ പുറകെ പോകുന്നു. ആദ്യം ഇങ്ങോട്ട് വരുന്ന പോലെയാണ് തോന്നിയത്. കണ്ടോ മിണ്ടാതെ നിന്നിട്ട് പാപ്പാൻ പറയുന്ന അനുസരിച്ച് പാപ്പാൻ്റെ കൂടെ പോകുന്നത്. ഈ കുളിപ്പിക്കാനാണോ എന്തോ ഇങ്ങനെ ഓസൊക്കെ എടുക്കുന്നു. എന്താ പോകുന്നുണ്ടോ? എന്ത് സാധുവെന്ന് നോക്കിയേ, എന്ത് അനുസരണ എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാവും. നമ്മളും പൂച്ചക്കുട്ടിയും പട്ടിക്കുട്ടിയൊക്കെ വളർത്തുമ്പോൾ അറിഞ്ഞൂടെ അതുപോലെ ഒന്ന്. അവനെ എങ്ങോട്ട് കൊണ്ടുപോകണമെന്ന് അറിഞ്ഞൂടാ. ഓ വെള്ളം കുടിക്കാനാണ് കേട്ടോ. അവിടെ കുറച്ച് വെള്ളം കോരിക്കൊണ്ട് പറ്റുന്ന കുളിപ്പിക്കാനാണോ എന്ന് പറഞ്ഞില്ല. എന്തായാലും വെള്ളമൊക്കെ കോരി കുളിക്കാനാണ്. ഈ ചൂടല്ലേ, ഭയങ്കര ചൂട്. ഇത് ആനയെ മേറ്റി അയക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഈ കൊച്ചു ബിൽഡിങ് മേറ്റിംഗ് പ്ലേസാണിത്. അധികം ആനയൊന്നും കാണും. നമ്മളിപ്പം അവിടെ കുളിക്കുന്നത് കണ്ടത് രാധാകൃഷ്ണനാണ് കേട്ടോ. രാധാകൃഷ്ണൻ പണ്ട് നമ്മളുടെ ഗുരുവായൂർ കേശവൻ്റെ കൂടെയൊക്കെ ഉണ്ടായിരുന്ന ഒരാളാണെന്നാണ് പറയുന്നത്. ഇവിടെയുള്ള ആരോടും ദേഷ്യമില്ല, പക്ഷെ നമ്മളോടൊന്നും അത്ര ഇഷ്ടമില്ലെന്നാണ് പാപ്പൻ പറഞ്ഞത്. തനിയെ കുളിക്കുകയാണ് കേട്ടോ. ഒക്കെ ഇവിടുത്തെ ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. നല്ല അപ്പുറത്തൊരാൾ നിൽക്കുന്നതുകൊണ്ട് നിൽക്കുന്നുണ്ടോ. നല്ല വെയിലാണ്, ഉച്ച സമയമാണ്. ഭയങ്കര വെയിലാണപ്പം. രാധാകൃഷ്ണൻ ഭയങ്കരമായിട്ട് കുളിക്കുകയായിരുന്നു. ഇവരൊന്നും ഇപ്പം അങ്ങനെ കുളിക്കുന്നില്ല. അവർ ആഹാരം കഴിക്കുക. ഭയങ്കര കൊമ്പാണ് അവന്. കണ്ടോ, ഇത് പേരൊന്നും ചോദിക്കാൻ ഇവിടെ ആരുമില്ല. ഒരാൾ നിൽക്കുന്നു, അങ്ങേരോട് ചോദിക്കാൻ പറയുമോ എന്നറിയില്ല. പക്ഷെ ഭംഗിയാണ് കേട്ടോ അവനെ കാണാൻ. നല്ല കഴിക്കുകയാണ് അവൻ. അതിൻ്റെ പേരെന്തോ? നിങ്ങളിവിടെ ഉള്ള അല്ലല്ലേ? ഞാൻ വെച്ച ആളിവിടെ ഉള്ളതാണെന്നപ്പം. നല്ല ഭംഗിയുണ്ട് അവന്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് ആ സൈഡിൽ തന്നെ ഒരാൾ നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റ് എടുത്ത് നിൽക്കുന്നുണ്ടോ. എല്ലാവരും ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുക. വെയിലല്ല, ചൂടിൻ്റെ. അയ്യോ, ഒന്നാമത് അവരുടെ നിറം കറുത്തതായതുകൊണ്ട് കുറച്ചും കൂടെ ചൂടായിരിക്കും അവർക്ക്. ഒന്നും പറയാൻ പറ്റില്ല. നമുക്ക് പാവങ്ങൾ സാധുക്കളല്ലേ. അതുപോലെ ഇങ്ങനെ ഓരോരുത്തരായിട്ട് കാണിച്ചിട്ട് പോവാം. ഇയാൾ നിൽക്കുന്നുണ്ടോ? സുന്ദരനാണ് കേട്ടോ. പക്ഷേ എന്താ കുറിയൊക്കെ തൊട്ടിട്ടുണ്ട്. പക്ഷെ അവന് ഭയങ്കര മുഖം കംപ്ലീറ്റ് വെള്ള. അങ്ങനത്തെ നോക്കുന്നുണ്ട്. എല്ലാവർക്കും ഒന്നും നമ്മളെ ഇഷ്ടപ്പെടില്ല. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അവന് വെള്ളയാണ് മുഖത്തെങ്കിൽ നല്ല സുന്ദരനായിട്ടാണ്. നല്ല ഭയങ്കര സുന്ദരം. കഴിച്ച് മതിയായെന്നാണ് തോന്നുന്നത്. ഉണ്ടോ, ഇപ്പം ഭയങ്കര വെയിലായതുകൊണ്ട് ആനകളെയൊക്കെ കുളിപ്പിക്കുന്നതുണ്ടോ. ഇവൻ കിടന്ന് ഉറങ്ങുമായിരുന്നു. ഇവനെ ഇപ്പം വിളിച്ചുണർത്തി കുളിപ്പിക്കാനുള്ള. അപ്പുറത്തൊരുത്തന്നെ കുളിപ്പിക്കുന്നു. എന്താ ഇവനുണ്ട് വെള്ളം കൊടുക്കുക. തുമ്പിക്കൈയിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട. ഇപ്പം അത് നിറയുമ്പം വായിലോട്ട് വയ്ക്കും. എന്താ
ഇവനൊത്തിരി നിറം കുറഞ്ഞതാണ്, മറ്റേ അവനും നല്ല കറുത്തതാണ് അങ്ങോട്ടത്തേക്കുന്നവൻ. ഇവനെ കണ്ട ഇവനൊരു ചുള്ളനാണ്. നേരത്തെ കിടന്ന് വിളിക്കുകയും ചെയ്തു, ഭയങ്കര വിളിയായിരുന്നു. സന്തോഷം കൊണ്ടാണ്, ഭയങ്കര കുസൃതിക്കാരനാണ് കേട്ടോ. ഇവൻ്റെ പേര് ചോദിച്ചാലോ? ഇതിൻ്റെ പേരെന്താ? പേരെന്താ? എന്ത് പേര്? ലക്ഷ്മി നാരായണൻ. അവൻ്റെ പേര് ലക്ഷ്മി നാരായണൻ എന്നാണ് കേട്ടോ. അത്രയ്ക്കുള്ളൊരു ഭംഗിയുണ്ട്. കണ്ട ആട്ടക്കാരനെ കണ്ട. ഭയങ്കര ആട്ടനാണ് ലക്ഷ്മി നാരായണൻ. എന്നെ എങ്ങോട്ട് കൊണ്ടുപോകുക? ആ, ഇവിടെ നിർത്തിയാണോ കുളിപ്പിക്കുന്നത്? എൻ്റെ കുളി കാണാൻ പോകുന്നത്. അതിൻ്റെ പേരെന്തോ ഇവൻ്റെ? ശങ്കരനാരായണൻ. ശങ്കരനാരായണൻ്റെ തുമ്പിക്കൈയൊക്കെ വളച്ച് കൊമ്പിലോട്ട് വെച്ച് ദേഷ്യമാണെന്ന് തോന്നുന്നു. ഉറങ്ങിക്കിടന്നതിൻ്റെ ചൂട് കൊണ്ടിട്ടേ അവൻ കുളിക്കും. കുളിക്കാൻ തുടങ്ങിയപ്പോൾ നല്ല സുഖമായി അവന്, ശങ്കരനാരായണന്.